ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലെയർ ചപ്പാത്തി നമുക്ക് ഒറ്റപ്പരത്തലിൽ തന്നെ എത്ര വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇനി ലെയർ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധികം കഷ്ടപ്പെടേണ്ടതൊന്നുമില്ല. ഒറ്റപ്പരത്തലിൽ തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ലെയറായിട്ടുള്ളൊരു ചപ്പാത്തിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ 3 കപ്പ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. അധികം ലൂസായിപ്പുണ്ട. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നത് പോലെ തന്നെ, പക്ഷേ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് കൊണ്ട് ഞാൻ അധികം ലൂസാക്കുന്നില്ല. കാരണം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് എടുക്കുമ്പോൾ പിന്നെയും കുറച്ചും കൂടി ലൂസായിട്ട് കിട്ടുമല്ലോ. നല്ല സോഫ്റ്റായിട്ട് വരുന്നതുകൊണ്ട് ഞാനിത് ഒരു അധികം ലൂസാകാണ്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നിങ്ങളിതിൻ്റെ മാവ് കുഴച്ചിട്ട് അന്നേരം തന്നെ പരത്തിയെടുത്ത് ചുട്ടെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പരത്താൻ പറ്റുന്ന ആ ഒരു ലൂസിൽ കുഴച്ചെടുത്തോളൂ. കുഴച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലതാണ്. നമ്മളെ ചപ്പാത്തിക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാകും. പിന്നെ നമ്മൾ പെട്ടെന്നൊക്കെ പോയിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ലെങ്കിലും നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് കുഴച്ചെടുക്കണം. കുറേ കൂടുതൽ മാവ് കുഴച്ചെടുക്കുകയാണെങ്കിൽ ഒന്നിച്ചിട്ട് കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് ഇപ്പം എല്ലാവർക്കും കൈവേദനയല്ലേ. അപ്പോൾ കൈവേദനയൊക്കെ ഉള്ള ആളാണെങ്കിൽ പൊടിയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് യോജിപ്പിച്ചതിന് ശേഷം കുറേശ്ശെ എടുത്തിട്ട് കുറേശ്ശെ ആക്കിയിട്ട് കുഴക്കുക. നമുക്ക് എളുപ്പത്തിൽ കുഴച്ചെടുക്കാൻ പറ്റും. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഞാനിതാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കുഴച്ചെടുത്ത പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ഇവിടെ അടച്ച് വെക്കുക. ഒരു 2 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ 2 മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ മാവ് കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് മൈദപ്പൊടി കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പരത്തിയെടുക്കാം. അധികം കനം കുറച്ചിട്ട് പരത്തേണ്ട ആവശ്യമില്ല. കുറച്ചൊരു കനത്തിൽ തന്നെ പരത്തിയെടുക്കണം. കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് കുറച്ചൊരു കനത്തിൽ തന്നെ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു റൗണ്ട് ഷേപ്പിലല്ല പരത്തുന്നത്, ഈ ഒരു ഷേപ്പിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. കുറച്ചൊരു നീളത്തിൽ കുറച്ച് കനത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. കുറച്ച് കനത്തിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കണേ, പിന്നെ ഈ ഒരു നീളത്തിലുള്ളൊരു ഷേപ്പിൽ. പിന്നെ ഇനി നമുക്കിതിലേക്ക് ഓയിൽ പരത്തി കൊടുക്കാം. ഓയിലോ വെളിച്ചെണ്ണയോ പിന്നെ ഗീയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പരത്തി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരെ ഒന്നിങ്ങോട്ടേക്ക് മടക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത ഓയിൽ എല്ലാ ഭാഗത്തും ആയി കിട്ടും, നമ്മളെ കയ്യിലൊന്നും ആവില്ല. എന്നിട്ട് ഒരു മടക്ക് മടക്കുക. എന്നിട്ട് പിന്നെ ഒരു മടക്കും കൂടി മടക്കിയിട്ടുണ്ട്. അങ്ങനെ ഒന്നും കൂടി മടക്കിയെടുക്കുക. 3 മടക്കാണ് ഞാൻ മടക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ സൈഡിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് പതുക്കെ. ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. ഒന്ന് പതുക്കെ ഒന്ന് മേലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിൻ്റെ അറ്റം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ അറ്റ ലെവലില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്നങ്ങ് അമർത്തി കൊടുക്കുക. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. ഞാനിത് 8 പീസായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ആദ്യം ഒരു കത്തി വെച്ചിട്ടൊന്ന് അടയാളം വെച്ചാൽ മതി 8 പീസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എത്ര വലിപ്പത്തിൽ മുറിച്ചെടുക്കണമെന്ന്. എന്നിട്ട് മുറിച്ചെടുത്താൽ മതി, ഒരേ വലിപ്പത്തിൽ മുറിച്ചെടുക്കണം. അല്ലെങ്കിൽ ചില ചപ്പാത്തി ചെറുതും വലുതും ഒക്കെ ആയിപ്പോവും. എന്നിട്ട് നേരെ ഇങ്ങോട്ടേക്ക് മുറിച്ചെടുക്കുക. അപ്പോൾ 16 ചപ്പാത്തി ഒറ്റ പരത്തിൽ തന്നെ നമുക്ക് ലെയർ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ആട്ടപ്പൊറാട്ടൻ്റെ എല്ലാം ആ ഒരു ലെയറിൽ തന്നെ കിട്ടും. കുട്ടികൾക്കൊക്കെ ഇഷ്ടം ഉണ്ടാകുക, ചെറിയ മക്കൾക്കൊക്കെ ഇഷ്ടം ഉണ്ടാകുക ലെയർ ചപ്പാത്തി അല്ലേ. ഇനി നമുക്കിത് കനം കുറച്ചിട്ട് പരത്തിയെടുക്കാം. കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കണം.
നല്ല നല്ല ഷേപ്പിൽ കിട്ടും. പിന്നെ നിങ്ങൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിൽ മാവ് കുഴച്ചെടുക്കുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് കുഴച്ചെടുത്താൽ നല്ല സോഫ്റ്റ് ഉള്ള ചപ്പാത്തി കിട്ടും. അപ്പോൾ ഇതാ നമ്മളെ ചപ്പാത്തി ഞാൻ നല്ല നൈസായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഒരു വലിയ പാനാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ട് 2 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൽ 2-3 ഒക്കെ ഇട്ടിട്ട് ചുട്ടെടുക്കാൻ പറ്റും. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം ഓരോന്ന് പരത്തിയിട്ട് ചുട്ടെടുക്കുന്ന കാണിക്കുന്നതാണ്. ഇത് 2 സൈഡും ആയി വരുമ്പോൾ ഞാനിതിലേക്ക് ഓയിലിൽ ഗീ മിക്സ് ചെയ്തിട്ടാണ് പരട്ടി കൊടുക്കുന്നത്. പിന്നെ നമ്മളിത് ചുട്ടെടുക്കുമ്പോൾ തീ കൂടുതലാണെങ്കിൽ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ചുട്ടെടുക്കുക. അല്ലെങ്കിൽ ഉള്ളു പോവാതെ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. നല്ല ലെയറായിട്ടുള്ളൊരു ചപ്പാത്തിയാണ്. 2-3 എണ്ണം ഞാൻ ഓരോന്ന് പരത്തി ചുട്ടതിന് ശേഷം പിന്നെ എൻ്റെ മോള് വന്നപ്പോൾ ഞാൻ പരത്തി കൊടുത്തിട്ട് എൻ്റെ മോളാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻറ്റും അറിയിക്കണം. പിന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ നിങ്ങൾക്കിത് മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ലെയറായിട്ടുള്ളൊരു ചപ്പാത്തിയാണിത്. നല്ല ലെയറൊക്കെ ആയിട്ട് ആട്ടപ്പൊറാട്ട പോലെ തന്നെ ഇല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.